നമസ്കാരം. ബഹിരാകാശ ദൗത്യം നടക്കുമ്പോൾ അപകടം സംഭവിച്ചാൽ എന്ത് ചെയ്യും? ഇത്തരമൊരു ചോദ്യം ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. എന്നാൽ നിങ്ങൾ ഇങ്ങനെയൊരു ചോദ്യം കേട്ടിട്ടുണ്ടോ? ചൊവ്വാ ദൗത്യത്തിൽ മരിച്ചാൽ എന്ത് ചെയ്യും? ചൊവ്വാ ദൗത്യം സജീവ ചർച്ചയായപ്പോഴാണ് ഈ ചോദ്യം പലയിടത്തു നിന്നും ഉയർന്നത്. 60 വർഷം മുമ്പ് ആദ്യത്തെ മനുഷ്യൻ റോക്കറ്റിൽ കയറി ബഹിരാകാശത്തേക്ക് പറന്നതിന് ശേഷം ഏകദേശം 21 പേർക്ക് ഇത്തരത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. ഇതൊക്കെയും ബഹിരാകാശ ദൗത്യങ്ങളായിരുന്നു. പക്ഷേ ബഹിരാകാശ ഏജൻസികൾ ചൊവ്വയിലേക്കുള്ള ആദ്യത്തെ മനുഷ്യ ദൗത്യത്തിന് തയ്യാറെടുക്കുമ്പോൾ മരണസംഖ്യ ഇതിലും ഉയരുമെന്ന് പലർക്കും അറിയാം. ചൊവ്വയിലേക്ക് പോകുന്ന ബഹിരാകാശ യാത്രികർ ഒരു ക്യാപ്സ്യൂളിനുള്ളിൽ കുറഞ്ഞത് 7 മാസമെങ്കിലും ചെലവഴിക്കേണ്ടി വരും. കൂടാതെ ചൊവ്വയിലേക്കുള്ള യാത്രയെ അതിജീവിക്കുകയാണെങ്കിൽ പോലും അവിടുത്തെ കഠിനമായ അന്തരീക്ഷത്തെ എങ്ങനെ നേരിടുമെന്നതും വലിയ പ്രതിസന്ധി തന്നെയാണ്. ചൊവ്വാ ദൗത്യത്തിനിടയിൽ ഒരു ക്രൂ അംഗം മരിക്കുകയാണെങ്കിൽ മൃതദേഹം ഭൂമിയിലേക്ക് എത്തിക്കുന്നതിന് തന്നെ മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കും. ഇതാണിപ്പോൾ ഇത്തരമൊരു ചോദ്യം ഉയർത്തുന്നതിന് കാരണമാകുന്നത്. ബഹിരാകാശത്ത് മരിക്കുന്ന ഒരാളുടെ ശരീരത്തിന് എന്ത് സംഭവിക്കും? മൃതദേഹം ഇരുണ്ട അഗാധത്തിലേക്ക് തള്ളിവിടുന്ന ജെറ്റിസൺ ഉൾപ്പെടെ ചൊവ്വയിൽ കുഴിച്ചിടുന്നതടക്കം പല വഴികളും വിദഗ്ധർ ഇതിനായി നിർദ്ദേശിച്ചിട്ടുണ്ട്. ചൊവ്വയിലാണ് മരണം സംഭവിക്കുന്നതെങ്കിൽ അതിൻ്റെ ഉപരിതലം മലിനമാകാതിരിക്കാൻ അവശിഷ്ടങ്ങൾ ആദ്യം കത്തിക്കേണ്ടതുണ്ട്. ഇതിനപ്പുറം വളരെ മോശമെന്ന് തോന്നിയേക്കാവുന്ന മറ്റൊരു പദ്ധതി കൂടി ഉയർന്നു വരുന്നുണ്ട്. അത് ഇതാണ്. ബഹിരാകാശ സഞ്ചാരികളുടെ ഭക്ഷണം തീർന്നു പോവുകയും ഭക്ഷ്യയോഗ്യമായ ഒരേ ഒരു കാര്യം അവരുടെ വീണുപോയ അംഗത്തിൻ്റെ മൃതദേഹം മാത്രമാണെങ്കിൽ അത് കഴിക്കേണ്ടിയും വരും. അത് നമുക്ക് ഓർക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. എന്നാൽ ഇത് യാഥാർത്ഥ്യം തന്നെയാണ്. ഇത് ക്രൂരമായി തോന്നാമെങ്കിലും 1972 ആൻഡീസ് പർവ്വതത്തിൽ ഒരു വിമാനം തകർന്നപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വിദഗ്ധർ അന്വേഷിച്ചിരുന്നു. അന്ന് രക്ഷപ്പെട്ട യാത്രക്കാർക്ക് യാതൊരു തരത്തിലുള്ള ആശയവിനിമയവും ഇല്ലായിരുന്നു. അതിനാൽ ജീവൻ നിലനിർത്താനായി മരിച്ചവരെ ഭക്ഷിക്കുക എന്ന കടുത്ത തീരുമാനം അവരെടുത്തു. ബയോ എത്തിസ്റ്റ് പോൾ വോൾപ്പ് പറയുന്നതനുസരിച്ച് ഇതിന് 2 തരത്തിലുള്ള സമീപനങ്ങളുണ്ട്. നാം ശരീരത്തിന് വളരെയധികം കടപ്പെട്ടിരിക്കുന്നുവെങ്കിലും ജീവിതം പ്രാഥമികമാണ്. ഒരാൾക്ക് അതിജീവിക്കാൻ കഴിയുന്ന ഒരേ ഒരു മാർഗം ഒരു ശരീരം കഴിക്കുക എന്നതാണെങ്കിൽ അത് സ്വീകാര്യമാണ്, പക്ഷേ അഭികാമ്യമല്ല. സ്പേസ് എക്സ് CEO എലോൺ മസ്ക് ഒരിക്കൽ പറഞ്ഞതുപോലെ, നിങ്ങൾക്ക് ചൊവ്വയിലേക്ക് പോകണമെങ്കിൽ മരിക്കാൻ തയ്യാറാകൂ. ബഹിരാകാശത്ത് സംഭവിക്കുന്ന മരണത്തെ നേരിടാൻ നാസ ഇതുവരെയും പ്രോട്ടോക്കോളുകൾ സജ്ജമാക്കിയിട്ടില്ല. എന്നാൽ ലോകമെമ്പാടുമുള്ള ഗവേഷകർ ആദരവോടെ ഇത് തീർപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ചൊവ്വയിലേക്ക് 170 ദശലക്ഷത്തിലധികം മൈൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ക്രൂ അംഗം മരിക്കുകയാണെങ്കിൽ മൃതദേഹം കോൾഡ് സ്റ്റോറേജിൽ സ്ഥാപിക്കാം. ബഹിരാകാശത്ത് ഫ്രീസ് ചെയ്യുന്നത് ഭൂമിയേക്കാൾ വളരെ വ്യത്യസ്തമാണ്. ശരീരം ക്യാപ്സ്യൂളിന് പുറത്ത് ഐസ് കൊണ്ട് മൂടും. അതല്ലെങ്കിൽ അവശേഷിക്കുന്നവർക്ക് ബഹിരാകാശത്തേക്ക് മൃതദേഹം തള്ളിയിടേണ്ടി വരും. അത് പിന്നീട് വലിയൊരു പ്രതിസന്ധി ആയേക്കാം. നാസയുടെ പ്ലാനറ്ററി പ്രൊട്ടക്ഷൻ ഓഫീസിലെ കാതറിൻ കോൺലി പോപ്പുലർ സയൻസിൽ പറഞ്ഞതുപോലെ, ശരീരം ബഹിരാകാശത്തേക്ക് വിടുന്നത് എളുപ്പമുള്ള ഓപ്ഷനാണെന്ന് തോന്നുന്നു. എന്നാൽ നിരവധി ദൗത്യങ്ങൾ ഈ രീതി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഭാവിയിൽ ചൊവ്വയിലേക്ക് പോകുന്ന റോക്കറ്റുകൾ മൃതദേഹങ്ങൾക്കിടയിലൂടെ കടന്നു പോകേണ്ടി വരും. അതുകൊണ്ട് ഇക്കാര്യത്തിൽ കൃത്യമായ പദ്ധതി തയ്യാറാക്കേണ്ടതുണ്ട്. ബഹിരാകാശ യാത്ര വിജയകരമായി പൂർത്തിയാക്കിയാൽ പോലും ബഹിരാകാശ യാത്രികർ ചൊവ്വയിലെത്തുമ്പോൾ അതിജീവനത്തിന് ഭീഷണിയാകുന്ന പുതിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അതിലൊന്ന് വികിരണമാണ്. ചൊവ്വയിൽ നിന്നുള്ള ഡാറ്റ സൂചിപ്പിക്കുന്നത് ഭൂമിയുടേതിനേക്കാൾ 700 ഇരട്ടി വികിരണം അവിടെ അനുഭവപ്പെടുന്നുണ്ടെന്നാണ്. ഈ റേഡിയേഷന് ഹൃദയ സിസ്റ്റത്തിൽ മാറ്റം വരുത്താനും ഹൃദയത്തെ തകരാറിലാക്കാനും ധമനികളെ കഠിനമാക്കാനും ഇടുങ്ങിയതാക്കാനും അല്ലെങ്കിൽ രക്തക്കുഴലുകളുടെ ലൈനിങ്ങിലെ ചില കോശങ്ങളെ ഇല്ലാതാക്കാനും കഴിയും. ഇത് ഹൃദയരോഗങ്ങളിലേക്ക് നയിക്കുകയും മരണത്തിൽ അവസാനിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ ചൊവ്വയിൽ ഒരു ശ്മശാനം ആവശ്യമായി വരും. പക്ഷേ ഭൂമിയിലെ സൂക്ഷ്മാണുക്കളെ മറ്റ് ഗ്രഹങ്ങളിലെത്തിച്ച് മലിനപ്പെടുത്തുന്നതിനെക്കുറിച്ച് നാസയ്ക്ക് കർശന നിയമങ്ങളുമുണ്ട്. ചൊവ്വയിൽ ജൈവവസ്തുക്കൾ അതായത് മൃതദേഹങ്ങൾ ഉൾപ്പെടെ പുറന്തള്ളുന്നത് സംബന്ധിച്ച് നാസയുടെ കോൺലി പോപ്പുലർ സയൻസിനോട് പറഞ്ഞത്, ഭൂമിയിലെ എല്ലാ സൂക്ഷ്മാണുക്കളും കൊല്ലപ്പെടുന്നിടത്തോളം കാലം ഞങ്ങൾ നിയന്ത്രണങ്ങളൊന്നും തന്നെ ഏർപ്പെടുത്തിയിട്ടില്ല. അതിനാൽ ശവസംസ്കാരം ആവശ്യമാണ്. കുഴിച്ചിടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയായാലും മറ്റുള്ളവർക്ക് അതിജീവിക്കാൻ കഴിയും. ഇത്തരത്തിൽ നിരവധി നിഗൂഢമായ കാര്യങ്ങളും ബഹിരാകാശ യാത്രകൾക്ക് പിന്നിലുണ്ട്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.